ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തു. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു 99-ന് ഒരു ലിപ്സ്റ്റിക്ക് കിട്ടണത്. ഇത് 199 ആണ്. രണ്ട് ലിപ്സ്റ്റിക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ 2 എണ്ണം ഉണ്ട്. ഞാനപ്പോൾ അത് കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് നമുക്ക് 2 ലിപ്സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ 2 ഷെയ്ഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് VM7 ലവറും പിന്നെ 9 മൈ ഓ മൈ എന്നുള്ള 2 ഷെയ്ഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പാർട്ട് 2 എല്ലാവരും കാണാം. അപ്പോൾ 2 ലിപ്സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ പാർട്ട് 2 കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ.